കെ വി തോമസ് മറുകണ്ടം ചാടി ഇടതുവശത്തേക്ക് എത്തുമോ? തൃക്കാക്കര മണ്ഡലത്തിൽ മത്സരിക്കാനാണ് കെ വി തോമസിന്റെ നീക്കം. ലത്തീൻ സമുദായത്തിന്റെ വോട്ടൊപ്പമുണ്ടെങ്കിൽ ഇവിടെ വിജയ പ്രതീക്ഷയേറും. അതേസമയം പാർട്ടി നിർദ്ദേശം ലംഘിച്ച് സി പി എം സെമിനാറിൽ പങ്കെടുക്കുന്ന കെ വി തോമസിന്റെ അച്ചടക്ക ലംഘനത്തിൽ നടപടിയെടുക്കുക ഹൈക്കമാൻഡ് മാത്രമാകും. പാർട്ടിയിൽ നിന്ന് പുറത്തേക്കില്ലെന്ന് കെ വി തോമസ് പറയുമ്പോഴും സി പി എം ക്ഷണത്തെ തള്ളുന്നുമില്ല. എ കെ ആന്റണി അധ്യക്ഷനായ അച്ചടക്ക സമിതിയാണ് നടപടി സ്വീകരിക്കുക. വിലക്ക് മറികടന്ന് പാർട്ടി കോൺഫറൻസിലെ സെമിനാറിലെത്തിയാൽ കെ വിക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കാനാണ് നീക്കവും. എം പിമാർക്കും എ ഐ സി സി അംഗങ്ങൾക്കുമെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാനുള്ള അധികാരം ഹൈക്കമാൻഡിന് മാത്രമാണെന്ന് ഇക്കാര്യത്തിൽ എ ഐ സി സി വ്യക്തമാക്കുകയും ചെയ്യുന്നു. അതേസമയം സുധാകരന്റെ വിരട്ടലിനെ ഭയപ്പെടുന്നില്ലെന്നും രാവിലെ കെ വി പത്രസമ്മേളനത്തിൽ പറയുകയും ചെയ്തു. സുധാകരന്റെ ഭീഷണിയോട് എങ്ങനെയാണ്? സുധാകരൻ ഭീഷണി ഭീഷണി പുറത്തൊന്നും ഞാൻ വിചാരിച്ചില്ല, എന്നെ ഭീഷണിപ്പെടുത്തേണ്ട കാര്യമില്ല, ഭീഷണിപ്പെടുത്തിയിട്ടില്ലെന്നാണ് സുധാകരൻ പറയുന്നത്. അത് നിങ്ങൾ വായിച്ചവർക്ക് അറിയാലോ എന്താന്നുള്ളത്. ഞങ്ങൾ സംസാരിച്ചിട്ടില്ല, ഞാൻ ഡൽഹി വെച്ച് സംസാരിച്ചത്, എച്ചു സംസാരിച്ചല്ല വേറെ സംസാരങ്ങളൊന്നും നടത്തില്ല. സി പി എമ്മും ആണ് പരസ്പരം രണ്ട് തട്ടിൽ നിൽക്കുന്നത്. അത്തരത്തിൽ അങ്ങനെ ഒരു ഘട്ടത്തില് സി പി എമ്മിന്റെ വേദിയിൽ താങ്കളെ പോലെ ഒരാളെ കൊണ്ടുപോകും? ഞാൻ സി പി എമ്മിന്റെ വേദിയിലല്ല പോകുന്നത്, ഞാൻ ഒരു സെമിനാറിലാണ് പോകുന്നത്, ദേശീയ സെമിനാർ. സ്റ്റാലിൻ പങ്കെടുക്കുന്ന സെമിനാർ. നാളെ സ്റ്റാലിനെ ഡി എം കെ നമ്മുടെ കൂടെ വേണ്ടെന്ന് പറയൂ. ആർ എസ് എസിനെതിരെ നിലപാടെടുക്കുന്ന സി പി എം സെമിനാറിൽ പങ്കെടുക്കുന്നത് കൊണ്ട് തെറ്റില്ലെന്നാണ് കെ വിയുടെ വാദം. എന്നാൽ തുടരെ സ്ഥാനാർത്ഥിയായിരിക്കുന്ന സ്ഥിതി മാറ്റി സി പി എം രീതിയിലേക്ക് മാറിക്കൂടെ എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് കോൺഗ്രസിൽ അത്തരത്തിലൊരു നിയമമില്ലെന്നായിരുന്നു കെ വിയുടെ മറുപടി. ബി ജെ പിക്ക് ജന്മദിനം ട്വീറ്റ് ചെയ്യുന്ന ശശി തരൂരിനെതിരെ നടപടി സ്വീകരിക്കാത്ത നാട്ടിൽ തനിക്കെതിരെ എന്ത് തരത്തിലുള്ള നടപടി സ്വീകരിക്കുമെന്നും കെ വി ചോദിക്കുന്നത്. ഈ ചോദ്യം ന്യായമാണ്. കെ വി തോമസിനെ തിരുത്താൻ സമയം നൽകാനാണ് ഹൈക്കമാൻഡ് തീരുമാനവും. സെമിനാറിൽ പങ്കെടുക്കുമോ എന്ന് കെ പി സി സി നിരീക്ഷിക്കുകയും ചെയ്യുന്നു. ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ പാർട്ടി വിരുദ്ധമായി പലതും പറയുകയും ചെയ്തു. ഇതും കെ പി സി സി ഗൗരവത്തോടെ നോക്കിക്കണ്ടിട്ടുണ്ട്. ഇതെല്ലാം ഹൈക്കമാൻഡിനെ വിശദമായി അറിയിക്കുകയാണ് കെ പി സി സിയുടെ രീതി. സെമിനാറിൽ പങ്കെടുക്കുമോ എന്നതിന് ശേഷം മതി നടപടി എന്നാണ് ഇക്കാര്യത്തിൽ കെ പി സി സിയുടെ തീരുമാനം. ഇക്കാര്യം കെ പി സി സിയെയും അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കെ സുധാകരനും സാഹചര്യം ഹൈക്കമാൻഡിനെ അറിയിക്കുമെന്നാണ് പ്രതീക്ഷ. സെമിനാറിൽ പങ്കെടുത്താൽ കെ പി സി സി പറയുന്ന അച്ചടക്ക നടപടി തോമസിനെതിരെ എടുക്കാനാണ് ഹൈക്കമാൻഡിൻ്റെ തീരുമാനമുണ്ടാവുക. ഇക്കാര്യം രാഹുൽ ഗാന്ധിയും ബന്ധപ്പെട്ടവരെ അറിയിച്ചും കഴിഞ്ഞു. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കാതെ തോമസിന് പണികൊടുക്കണമെന്ന ചിന്തയും ഇതിനുള്ളിൽ തന്നെ സജീവമാണ്. ഉൾപാർട്ടി പോരും കോൺഗ്രസിൽ സജീവമായതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പണിയും കെ വിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. പാർട്ടി കോൺഗ്രസ് വേദിയിൽ കോൺഗ്രസിനെ കടന്നാക്രമിക്കാനായിരുന്നു തോമസിൻ്റെ തീരുമാനം. ഈ സാഹചര്യത്തിലാണ് ഉടൻ തീരുമാനം എടുക്കേണ്ടതില്ലെന്ന ഹൈക്കമാൻഡ് തീരുമാനവും എത്തുന്നത്. പാർട്ടി കോൺഗ്രസ് വേദിയിലും കെ വി തോമസിനെ സി പി എം പരിചയപ്പെടുത്തേണ്ടി വരിക കോൺഗ്രസ് നേതാവ് കെ വി തോമസ് എന്ന് തന്നെയാകും. ഈ വേദിയിൽ തോമസിനെ മുൻനിർത്തി കോൺഗ്രസിൻ്റെ ഇടതുവിരുദ്ധ ചർച്ചയാക്കി ബി ജെ പിക്ക് ബദൽ തങ്ങളാണെന്ന് വരുത്താനുള്ള സി പി എം ശ്രമവും ഇതോടെ പാഴാവുകയും ചെയ്യും. ഈ സാഹചര്യത്തിലാണ് തോമസിനെതിരെ തീരുമാനം നീട്ടുകയും ചെയ്യുന്നത്. കെ വിയെ സി പി എം ചേരിയിലെത്തിക്കാതിരിക്കാനുള്ള നീക്കങ്ങളൊക്കെ കോൺഗ്രസ് നടത്തുന്നുണ്ട്. പക്ഷേ എന്തു വന്നാലും താൻ ആ പാർട്ടി കോൺഗ്രസ്സിൽ പങ്കെടുക്കുമെന്ന് തന്നെ കെ വി തോമസ് പറയുകയും ചെയ്യും. അതായത് കോൺഗ്രസിൻ്റെ എന്ത് തരത്തിലുള്ള ബന്ധനങ്ങൾ ഉണ്ടായാലും ആ ബന്ധനങ്ങളെല്ലാം പൊളിച്ച് ഞാൻ സി പി എമ്മിൻ്റെ വേദിയിലെത്തുമെന്നാണ് കെ വി പ്രഖ്യാപിക്കുന്നത്. അതായത് കോൺഗ്രസ് സഖ്യം മടുത്തു, കോൺഗ്രസിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച് ഇനി സി പി എമ്മിൻ്റെ കൂടെ.